ഹലോ ഫ്രണ്ട്സ്, ഞായറാഴ്ച ആയതുകൊണ്ട് ഇറച്ചി മീനൊന്നുമില്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴായിരുന്നു അങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അന്ന് നേരെ കടലിൽ പോയി ചൂണ്ടിയിട്ടാലെന്നോ. അങ്ങനെ നേരെ കടലിൽ ചെന്ന് ചൂണ്ടിയിട്ടപ്പോൾ കിട്ടിയതാണ് ഇപ്പോൾ ഏകദേശം 4 കിലോ വലിപ്പമുള്ള ഈ ഒരു തിരണ്ടിയും അതുപോലെ കുറേ ചെറിയ ചെറിയ മീനുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടാവും. അതിൽ ചെറിയ വറ്റയുണ്ടായിരുന്നു, കൂരുണ്ടായിരുന്നു, പല്ലിക്കോരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ മീനുകളൊക്കെ ആയിട്ടോ നമ്മൾ തിരിച്ചു വന്നേ. എന്തായാലും നമ്മുടെ സൺഡേ നമ്മൾ അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടോ തിരിച്ചു പോന്നിരിക്കുന്നത്. उसके बाद लाऊंगा